ഐപിഎൽ വിശേഷങ്ങളുമായി ഇത് വൺ ഇന്ത്യ മലയാളം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് നടക്കുന്ന രണ്ടാം അംഗത്തിൽ കിങ്സ് ഇലവൻ പഞ്ചാബും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലാണ് പോരാട്ടം. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെയും രണ്ടാം അംഗത്തിൽ മുൻ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയുമാണ് ചെന്നൈ തോൽപ്പിച്ചത്. ഈ രണ്ട് മത്സരങ്ങളിലും ആവേശകരമായിരുന്നു ചെന്നൈയുടെ വിജയം. അവസാന പന്ത് ബാക്കി നിൽക്കെയാണ് രണ്ടിലും ചെന്നൈ എതിരാളികളെ കീഴ്പ്പെടുത്തിയത്. ആദ്യകളിയിൽ ബ്രാവോയുടെ വെട്ടിക്കെട്ട് ബാറ്റിംഗാണ് ചെന്നൈയെ വിജയത്തിലെത്തിച്ചത്. എന്നാൽ ഒരു ജയവും ഒരു തോൽവിയുമായാണ് പഞ്ചാബ് മൂന്നാം അംഗത്തിനിറങ്ങുന്നത്. ആദ്യ പോരിൽ ഡൽഹി ഡെയർ ഡെവിൾസിനെതിരെ തകർപ്പൻ ജയം നേടിയ പഞ്ചാബ് രണ്ടാം അംഗത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനോട് പരാജയം സമ്മതിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ചെന്നൈയുടെ ബാറ്റിംഗിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഷെയ്ൻ വാട്സൺ, അമ്പാട്ട് റൈഡു, ധോണി, സാം ബില്ലിങ്സ്, ഡെയ്ൻ ബ്രാവോ, രവീന്ദ്ര ജഡേജ തുടങ്ങിയ കൂറ്റനടിക്കാരാണ് ചെന്നൈയുടെ ബാറ്റിംഗ് പ്രതീക്ഷകൾ. അതിൽ തന്നെ സന്ദർഭത്തിനനുസരിച്ച് ഉയരുന്ന വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരും അതുപോലെ തന്നെ ധോണിയുടെ ക്യാപ്റ്റൻസിയും ചെന്നൈക്ക് എന്നും മുതൽക്കൂട്ടാണ്. ഐപിഎൽ ചരിത്രത്തിലെ റൺ വേട്ടക്കാരിൽ ഒന്നാമനാണ് സുരേഷ് റെയ്ന. 4,544 റൺസാണ് താരം ഇതുവരെ ഐപിഎല്ലിൽ നിന്ന് അടിച്ചുകൂട്ടിയിട്ടുള്ളത്. എന്നാൽ കാൽപേശിക്ക് പരിക്കേറ്റ റെയ്നയുടെ അഭാവത്തിലാണ് ചെന്നൈ ഇന്ന് പഞ്ചാബിനെതിരെ കളിക്കളത്തിൽ ഇറങ്ങുന്നത്. റെയ്നയുടെ അഭാവം ചെന്നൈക്ക് ക്ഷീണമാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ പഞ്ചാബിന്റെ ബാറ്റിംഗ് ചരിത്രം നോക്കുകയാണെങ്കിൽ ഐപിഎൽ ചരിത്രത്തിലെ ഏറ്റവും വേഗതയാർന്ന അർദ്ധ സെഞ്ചുറി നേടിയ റെക്കോർഡ് ഈ സീസണിൽ തന്റെ പേരിലാക്കിയ താരമാണ് പഞ്ചാബിന്റെ ഓപ്പണർ ലോകേഷ് രാഹുൽ. ഡൽഹിക്കെതിരെ 14 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി കുറിച്ചാണ് രാഹുൽ ഈ റെക്കോർഡിട്ടത്. രാഹുലിൽ നിന്ന് ഇത്തരത്തിലൊരു ഇന്നിംഗ്സ് പഞ്ചാബ് ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. രാഹുലിന് പുറമെ മയങ്ക് അഗർവാൾ, ആരോൺ ഫിഞ്ച്, ഡേവിഡ് മില്ലർ, യുവരാജ് സിംഗ്, കരുൺ നായർ എന്നീ ശക്തരായ ബാറ്റ്സ്മാൻമാർ പഞ്ചാബ് നിരയിലുണ്ട്. എങ്കിലും യുവരാജ് സിംഗ് ഫോമിലേക്ക് ഉയരാത്തത് ടീമിനെ വലയ്ക്കുന്നുണ്ട് എന്നർത്ഥം. ബൌളിംഗിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സ്പിന്നർമാരിൽ പെട്ട താരങ്ങളാണ് ഹർഭജൻ സിംഗും അശ്വിനും. മുംബൈയുടെ അവിഭാജ്യ താരമായിരുന്ന ഹർഭജൻ ഈ സീസണിലാണ് ചെന്നൈയിലെത്തിയത്. ഐപിഎല്ലിൽ ഇതുവരെ 128 വിക്കറ്റുകൾ ഹർഭജൻ നേടിയിട്ടുണ്ട്. 102 വിക്കറ്റുകളാണ് ഐപിഎല്ലിൽ നിന്ന് അശ്വിൻ സ്വന്തമാക്കിയിട്ടുള്ളത്. റൺസ് വിട്ടുകൊടുക്കുന്നതിൽ ഹർഭജനേക്കാൾ പിശുക്കനാണ് അശ്വിൻ. ചെന്നൈ സൂപ്പർ കിങ്സിനെ ഉന്നതിയിലെത്തിച്ചതിൽ മുഖ്യ പങ്കുവഹിച്ച മഹേന്ദ്ര സിംഗ്, ധോണിയും ആർ അശ്വിനും തമ്മിൽ എതിരാളികളായി പോരടിക്കുന്നു എന്നതാണ് ഈ കളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പഞ്ചാബിന്റെ ക്യാപ്റ്റനായാണ് അശ്വിൻ ഇത്തവണ ഐപിഎൽ കളിക്കാനെത്തിയിരിക്കുന്നത്. എന്തായാലും അവസരത്തിനൊത്ത് ഉയരുന്ന ചെന്നൈക്ക് തന്നെയാണ് നമുക്ക് വിജയ സാധ്യത കൽപ്പിക്കാനാവുന്നത്. എന്നാൽ രാഹുലിനെ പോലെയുള്ള വെടിക്കെട്ട് ബാറ്റിംഗ് താരങ്ങൾ പുതിയ റെക്കോർഡുകളുമായി ഉയരുകയാണെങ്കിൽ പഞ്ചാബിന് ചെന്നൈക്കെതിരെ വിജയം അനായാസമാകും. കൂടുതൽ ഐപിഎൽ വിശേഷങ്ങൾക്കായി വൺ ഇന്ത്യ മലയാളം ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മൈക്കേൽ ഫാന്റസി ക്രിക്കറ്റ് കളിക്കാനായി താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ ഐപിഎൽ അപ്ഡേഷൻസിനായി ഫോളോ ചെയ്യുക വൺ ഇന്ത്യ മലയാളം. മൈക്കേൽ മലയാളം.